ഹലോ ഫ്രണ്ട്സ്, അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കുറെ നാൾക്ക് ശേഷം നമ്മളൊരു വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് സൈക്ലിംഗ് ഇവന്റും കാര്യങ്ങളൊക്കെ ഇട്ട് അത്യാവശ്യം നല്ല തിരക്കിലാണ്. നമ്മളിപ്പോ കണ്ടെയ്നർ റോഡില് സൈക്കിൾ എവിടെയാണ് വന്നേട്ടോ. പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി റാഗി കുറുക്കുണ്ടായിട്ടുണ്ട്. അത് വേടി പവർ ആയാ മണി. ഏ എല്ലാരും ഫൈബറാ. ഏ റോഷനമ്മർ, എന്താണ് ഹെൽമെറ്റ് ഇല്ലാണ്ട് റൈഡ് ചെയ്യുന്നത്? കാറ്റ് കിട്ടാൻ വേണ്ടിയാണോ? കാറ്റ് കിട്ടാൻ വേണ്ടിയാണോ? ഡ്രൈവിംഗ് എന്ന് പറഞ്ഞ എനിക്ക് പാഷനാണ്. എനിക്ക് ഇത്രയില്ലാണ്. എനിക്ക് വീണ്ടും പരിചയമില്ല മക്കളെ, വീഴ്ത്തിയെ പരിചയമുള്ളൂ. കാലിന്റെ ഇടയിൽ എനിക്ക് സ്പോക്കറ്റല്ല, നോക്കിയും കണ്ട് ഓടിച്ചോളി. ഏയ് ലെനോറ അങ്ങനെ കാർബൺ വീലൊക്കെ ഇട്ട് പവർ അയക്കണാണ്. ലെനോറ എന്താണ് പറയാനുള്ളത്? അവളെ കണ്ട് ആരും ഒന്ന് നോക്കി നിന്നു പോവും. അയ്യോ, അങ്ങനെയാണെങ്കിൽ കണ്ണൻ അവളെ കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ. വേണ്ട, ഇവനെ പുറത്തുവിടണ്ട, അകത്തുവിടണ്ട. ഹലോ, ഇന്ന് കാർബണിലോട്ട് പറയപ്പോ എന്താണ് നിങ്ങക്ക് വ്യത്യാസം തോന്നുന്നത്? പറയൂ. ഏയ് നാഷണൽ റൈഡർ, എന്താണ് പറയാനുള്ളത്? തിരുവനന്തപുരത്തൊക്കെ പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു? അഭിപ്രായം ഷെയർ ചെയ്യൂ. അവിടെ കോമ്പറ്റീഷൻ നല്ലോണം ഉണ്ടായിരുന്നോ? ഓ ഓക്കെ. ഈ റൂട്ട് എന്ന് വെച്ചാൽ നമ്മളിപ്പോ കടമക്കൊഴിക്ക് പോണ റൂട്ടാണ് കയറിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് കണ്ടെയ്നർ റോഡ് കയറി കടമക്കൊടി മുളവുകാട് റൂട്ട്. ഈ മുളവുകാട് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഫ്രണ്ടിന്റെ ആന്റിയുടെ വീട്ടിലാണ്. അപ്പൊ നമുക്ക് നേരെ റാഗി ഒക്കെ അടിക്കാൻ പോകാം. ഏ പൊന്നാ, എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? സുഖമായിരുന്നോ? സ്ലോ ആയിരുന്നോ? സൈക്കിളൊക്കെ സുഖമായിരുന്നല്ലേ? നമ്മളിപ്പോ മുളവുകാട് എന്ന് പറഞ്ഞ സ്ഥലത്തൂടെയാണ് ഇപ്പൊ പോണ്ടിരിക്കുന്നത്. ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി റാഗി അടിക്കാൻ പോണേ. റാഗി അടിക്കാൻ മീൻസ് റാഗി കഴിക്കാൻ വേണ്ടി പോണേ. എല്ലാവരും ഉണ്ട്. ഏ റൊമൈ, എത്തി. ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചിട്ട് പോകാം. ഏ പ്ലീസ്, വേണ്ട, എളുപ്പം ചെന്നിട്ട് വേണം എനിക്ക് ഒരുത്തിനെ പൊക്കാൻ. ആര്? എല്ലാരും കുടുംബശ്രീകരിക്കണോന്നിരിക്കണ. റാഗി അടിക്കണ റാഗി മനു എങ്ങനെയുണ്ട് സാധനം? ഇതെന്നാ ചെന്തോടാ, ഇതെന്നാ ഇങ്ങനെ നടന്ന് കറിയുന്ന? അല്ലടാ, പെട്ടെന്ന് വെച്ചിട്ട് ഇവനെന്താ വിളിച്ചത്? തുമ്പിന്നല്ലൊന്നും മിണ്ടണില്ല. അയ്യാ അടിക്കണ, എല്ലാരും അടിക്കണ തന്നെ തന്നെ നമ്മളടിക്കണ. പൊങ്ങണില്ല കേട്ടാ, പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട. എല്ലാരും കേട്ടാ എന്താ വിചാരിക്കുക? എന്തോ ഞാൻ എന്താ പറഞ്ഞു? അതിന് തന്നാലും വിളിച്ചില്ല. വിളിച്ചു തന്നെയല്ലേ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി?
ഇപ്പഴാണ് എനിക്ക് എന്റെ പ്രശ്നം എന്താന്ന് മനസ്സിലായത്. നിങ്ങക്ക് എന്റെ പ്രശ്നം എന്താന്ന് അറിയോ? എന്താണോ? തിന്നട്ടെ നിന്റെ കുത്തൽ. എന്റെ മനോഹരട്ടാ, എന്തൊക്കെ അഭ്യാസങ്ങൾ ഈ ചെറുക്കൻ കാണിക്കണേ. അപ്പൊ നമ്മൾക്കൊരു കുഴി എടുക്കണം, ഒരു ആറടി നീളത്തിലും അതുപോലെ തന്നെ ഒരു മൂന്നടി വീതിയിലും ഒരു കുഴി വേണം. It was at this moment that he knew he fucked up. ഫ്രെയിമിൽ കിട്ടുന്ന രീതിയിൽ വേണം ചാടാൻ. സുനാമി ചാടല്ലേ, അല്ല ഡിസ്റ്റപ്പൻ ചാടറ എടുക്കാൻ വേണ്ടി. നമ്മളങ്ങനെ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ടൊന്ന് കുളിക്കാനായിട്ട് വന്നേ കേട്ടോ. ജസ്റ്റ് വന്നവഴിക്ക് ഈ തോട്ടിലാണ് ഇറങ്ങിയത്, നല്ല വെള്ളം കേട്ടോ. അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ പോണേ. കൊള്ളാല്ല, കറക്റ്റ് ആഴമുള്ളേ. നിങ്ങടാ പേരെന്നാ? നിന്റെ ഇവിടെയാണോ നല്ലത് അവിടെയാണോ? രണ്ടും സെയിം വെള്ളമാണോ? ആ ഓക്കെ എന്നാ. ഒരു പട്ടിയൊക്കെ കിടപ്പുണ്ടല്ലോ ഇവിടെ. ഇതാണ്ട്ടാ ചെറിയത് ഇവിടെ കേട്ടോ. ഇവിടെ വന്നാന്ന് ഇവര് അലക്കിയൊക്കെ ചെയ്യുന്നത്. മുളവുകാടെന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ഇവിടെ. കുറെ കെട്ടികളുണ്ട്, മീനൊന്നും വളർത്തുന്നില്ല കേട്ടാ. കാരണം മീനൊക്കെ വളർത്തിനാ നമ്മളൊരിക്കലും അവർ ഇറക്കാൻ അനുവദിക്കില്ല. കുളിച്ച് എൻ്റെ തലയൊക്കെ നിങ്ങൾ ഇപ്പോഴായിരിക്കുമല്ലേ കാണുന്നത്. മുടിയൊക്കെ വെട്ടിയാന്ന്, NCC ഉള്ളതുകൊണ്ട് മുടിയൊക്കെ വെട്ടി ആകെ ഇതായിട്ടുണ്ട്. ചെറിയൊരു അമ്പലം പോലത്തെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് എന്താന്ന് കറക്റ്റായിട്ട് അറിയില്ല. ഓരോ കണ്ടങ്ങളാണ് കേട്ടോ അത്. അതിൻ്റെ അപ്പുറത്തതിൻ്റെ അവിടെയാണ് നമ്മൾ പോയി ഇറങ്ങിയത്. ഇതാണ് വീട്. ഗ്യാങ്ങായിട്ട് എല്ലാവരും സൈക്കിളൊക്കെ വെച്ച് കൊണ്ടിരിക്കണേ. നമ്മളങ്ങനെ ഫുഡൊക്കെ അടിച്ചു കഴിഞ്ഞ് നേരെ തിരിച്ചു പോണേണ്ടോ? വെള്ളത്തിൽ ചാടിയിട്ട് എങ്ങനെയുണ്ട്?
ഒരാളെ എന്റെ അടുത്ത് മണ്ണപ്പഞ്ചുട്ട് കളിക്കാൻ വന്നേക്കണേ മുതുകത്തുണ്ട് ചെളി പൊത്തി ഞാൻ നേരെ തല വഴിയങ്ങട് മണ്ണ് പൊത്തി വെച്ച് മണ്ണൊക്കെ പോയാ അതിലേ ഇതുവരെ ചവിട്ടിപ്പോണോ നോക്കിട്ടാണ് ഇവിടുന്ന് 21 kilometer ഉണ്ട് നല്ല വെയിലുമാണ് ഇനിയിപ്പോ ഒരു ഇപ്പോ സമയം 12 ആയിട്ടുണ്ട് കേട്ടോ വീടെത്തുന്നതിന് ഒരു 1 hour 1.5 ആവും ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അപ്പോൾ ഫ്രണ്ട്സ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂട്ടോ. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്, കുറേ നാളായല്ലോ നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് നേരക്കും കാര്യങ്ങളൊക്കെ തിരക്ക് മീൻസ് എക്സാമും കാര്യങ്ങളൊക്കെ അതുകൊണ്ട് ആ വീഡിയോസൊന്നും വരാത്തത്. പിന്നെ സൈക്ലിംഗ് ഇവൻറ്റും വരുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ പ്രാക്ടീസൊക്കെ ആയിട്ട് അതിൻ്റെ തിരക്കാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അതുവരെ ഗുഡ് ബൈ.